ഇന്ന് നമുക്ക് VMware Workstation പ്ലെയർ എങ്ങനെ ലിനക്സിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ VMware എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് റിസൾട്ടിൻ്റെ കൂടെ ഇങ്ങനെ VMwareൻ്റെ സൈറ്റ് വരും, റിസൾട്ടിൽ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് VMwareൻ്റെ സൈറ്റിൽ കയറുക. ഇവിടെ സൈറ്റിൽ ഡൗൺലോഡ് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ഡൗൺലോഡ് ഓപ്ഷനിൽ പോവുക. ഈ ഡൗൺലോഡ് ഓപ്ഷനകത്ത് ഫ്രീ പ്രൊഡക്റ്റ് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ വർക്ക് സ്റ്റേഷൻ പ്ലെയർ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് വർക്ക് സ്റ്റേഷൻ പ്ലെയർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇവിടെ VMware വിൻഡോസിന് വേണ്ടിയും ലിനക്സിന് വേണ്ടിയും ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് പാരറ്റോയ്സിലാണ്. അതുകൊണ്ട് ഞാൻ ലിനക്സിന് വേണ്ടിയുള്ള ഓപ്ഷൻ ലിനക്സിന് വേണ്ടിയുള്ള വേർഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇവിടെ നെറ്റ് ഭയങ്കര സ്ലോ ആയതുകൊണ്ട് ഞാനിത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഈ VMware Workstation പ്ലെയർ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴത്തെ ഈ ഡൗൺലോഡ് ക്യാൻസൽ ചെയ്യുക. ഞാനത് നേരത്തെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയി. ബ്രൗസർ ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി ഫയൽ മാനേജറിൽ ചെല്ലുക. ഞാനിപ്പോൾ ഇത് VMware Workstation പ്ലെയർ ഡൗൺലോഡ് ചെയ്തേക്കുന്നത് എൻ്റെ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഫോൾഡറിലേക്കാണ്. അതുകൊണ്ട് ഞാൻ ആ ഫോൾഡറിൽ കയറുന്നു. നിങ്ങൾ എവിടെയാണോ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്നത് ആ ഫോൾഡറിൽ ചെല്ലുക. ഇവിടെ നിന്ന് ഈ VMware Workstation പ്ലെയറിൻ്റെ ഫുൾ നെയിം കോപ്പി ചെയ്തെടുക്കുക. ആ നെയിം കോപ്പി ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ഡോട്ട് എക്സ്റ്റൻഷൻ ബണ്ടിൽ നിന്നായിരിക്കും അതിൻ്റെ ഡോട്ട് എക്സ്റ്റൻഷൻ. ആ ഡോട്ട് എക്സ്റ്റൻഷൻ സഹിതം കോപ്പി ചെയ്തെടുക്കണം. ജസ്റ്റ് നെയിം മാത്രം കോപ്പി ചെയ്താൽ പോരാ, അതിൻ്റെ ആ പേരും അതിൻ്റെ ഡോട്ട് എക്സ്റ്റൻഷനോട് ഒരുമിച്ച് കോപ്പി ചെയ്തെടുക്കണം. വീണ്ടും ആ ഫോൾഡറിൽ എവിടെയെങ്കിലും റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ ടെർമിനൽ ഹിയർ കൊടുക്കുക. ആ ഫോൾഡറിൽ ടെർമിനൽ ഓപ്പൺ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഓപ്പണായി വന്ന ടെർമിനലിൽ സുഡോ സ്പേസ് .// പിന്നെ നമ്മൾ മറ്റേ ഫയൽ മാനേജറിൽ നിന്ന് കോപ്പി ചെയ്തെടുത്ത VMwareൻ്റെ ഡോട്ട് എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള ആ നെയിമില്ലേ, ആ കോപ്പി ചെയ്തെടുത്ത നെയിം ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റർ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം VMwareൻ്റെ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് ടൈം എടുക്കും, അതുവരെ വെയിറ്റ് ചെയ്യാം.
ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ 100% ആയി VMware ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയി നിങ്ങളുടെ ആപ്പ് ലോഞ്ചർ എടുക്കുക. അവിടെ നിങ്ങൾക്ക് VMwareൻ്റെ ഐക്കൺ വന്ന് കിടപ്പുണ്ടാവും. ഇല്ലെങ്കിൽ സെർച്ച് ചെയ്യുക, അവിടെ VMware നിങ്ങളെ കാണിക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് VMware ഓപ്പൺ ചെയ്തെടുക്കുക. VMware ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണിക്കുക. അതിനകത്ത് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം അവർ പറയുന്നുണ്ട്. അതെല്ലാം അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ നമ്മുടെ VMware ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിർച്വൽ മെഷീൻ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.